Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചെറുപയർ റോട്ടിയുടെ റെസിപ്പിയും അതുപോലെ ക്യാരറ്റ് ചട്നിയാണ്. ഇതിപ്പോൾ ഒരാഴ്ചയ്ക്ക് മുകളിലായി എന്തെങ്കിലും ഇട്ടിട്ട്, കാരണം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു ഒരാഴ്ചയായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി ഡിലേ ആയത്. അപ്പോൾ ഇന്ന് നമുക്ക് ക്യാരറ്റ് ചട്നിയും അതുപോലെ തന്നെ ചെറുപയർ റോട്ടി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കണ്ടു നോക്കാം. ചെറുപയർ കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കപ്പ് ചെറുപയർ തലേദിവസം വെള്ളത്തിയിട്ടാണ്, ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ടാണ്. ഇത് ഓവർനൈറ്റ് വെക്കണമെന്നില്ല, ഒരു 4-5 മണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്യാം. കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ചെറുപയറെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 3 ഗ്രീൻ ചില്ലി ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഫെനൽ സീഡില്ലേ, പെരിഞ്ചീരകം, അത് ആഡ് ചെയ്യാം, 1 ടീസ്പൂൺ. ഇനി അതിലോട്ട് നമുക്ക് ഒരു 2 വെളുത്തുള്ളി അരിഞ്ഞത് ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് അരിഞ്ഞത് ആഡ് ചെയ്യാം. ഇനി അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഉള്ളി അരിഞ്ഞത് ആഡ് ചെയ്യാം. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് ചേർക്കാം, മല്ലിയില ഒരു 2 ടേബിൾ സ്പൂണോളം അരിഞ്ഞത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. കുറച്ച് തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എന്നാൽ ഒരുപാട് തരിയാവാൻ പാടില്ല. ഞാൻ അരച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ചെറുപയർ ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ചെറിയൊരു തരിയുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് ഓയിൽ ചേർക്കാം. നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ അയമോദകം ആഡ് ചെയ്യാം. ഇത് ഗ്യാസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയുള്ള സംഭവമാണ് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചാറ്റ് മസാല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മുടെ പയറിൻ്റെ പേസ്റ്റില്ലേ, അത് ആഡ് ചെയ്യാം. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ആ റോ സ്മെല്ലൊന്ന് പോകുന്ന വരെ എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് ആറാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ഗോതമ്പ് പൊടി ഇട്ട് കുഴച്ചെടുക്കാം. ചെറുപയർ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചെറുപയറിൻ്റെ പേസ്റ്റില്ലേ, ഇതിവിടെ ആറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ആഡ് ചെയ്യാം. 1 കപ്പ് ഗോതമ്പ് പൊടി. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം. ഇനി നമ്മളിതിൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, കാരണം ഈ ചെറുപയറിൽ ധാരാളം വെള്ളമുണ്ട്. അപ്പോൾ അതിൽ കുഴച്ചെടുത്താൽ മതി നമുക്കിത്. ഇത് വീണ്ടും നല്ലപോലെ വെറ്റായിട്ട് തന്നെ അരിക്കുന്നത്, ഒട്ടും തിക്കായിട്ടില്ല. അപ്പോൾ നമുക്കൊരു 1/2 കപ്പും കൂടെ ഗോതമ്പ് പൊടി ചേർക്കാം. നമ്മുടെ ചെറുപയർ കൊണ്ടുണ്ടാക്കിയ റോട്ടിയുടെ മാവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് മുന്നേ ഇതിൻ്റെ മേലിൽ ഒരു ഡ്രോപ്പ് ഓയിൽ ഒഴിച്ച് ഒന്ന് പുരട്ടി വെക്കാം, ഡ്രൈ ആവാതിരിക്കാനാണ്. ഇനി ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം. റോട്ടിയുടെ മാവ് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ക്യാരറ്റ് ചട്നി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. 2 ടീസ്പൂൺ ഓയിൽ ആഡ് ചെയ്യാം. ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ആഡ് ചെയ്യാം. 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, 1 നുള്ള് കായം ആഡ് ചെയ്യാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഇതിവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിതെടുത്ത് മാറ്റാം. ഇനി നമുക്ക് ഇതേ ഓയിലിൽ തന്നെ നമ്മുടെ ക്യാരറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ എന്താ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചട്നി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഈ എണ്ണയിലിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതെന്തിനാന്ന് വെച്ചാൽ ചട്നി ആയി കഴിയുമ്പോൾ അതിൻ്റെ ആ പച്ചച്ചുവ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിങ്ങനെ റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ചുവ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ക്യാരറ്റ് ഇവിടെ അത്യാവശ്യം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. അതിൻ്റെ പച്ചമണം മാറി. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ആഡ് ചെയ്യാം. അതുപോലെ ഒരു വലിയ ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്. ഇനി ഇതിൻ്റെ ആ റോസ് സ്മെല്ലൊന്ന് പോണവരെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇവിടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ചേർക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു 3 വറ്റൽമുളക് ചേർക്കാം, 3 എണ്ണം. കുറച്ച് മല്ലിയില ചേർക്കാം, ഒരു കൈപ്പിടിയിൽ ഒന്നും അത്രയും. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇതിവിടെ ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഹോട്ട് വാട്ടർ ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അത് തരിയോടുകൂടി വേണം നമുക്കൊന്ന് അരച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ അതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് പുളിവെള്ളം ചേർക്കണം. എൻ്റെ നല്ല പുളിയില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പുളിയുടെ പേസ്റ്റാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ പുളിയുടെ പേസ്റ്റ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ച് പേസ്റ്റായിട്ട് എടുക്കാം. നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടെമ്പറിങ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി നമുക്കൊരു പാൻ ചൂടാൻ വെക്കാം. ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിക്കാം. ഓയിൽ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു നുള്ള് ജീരകം ആഡ് ചെയ്യാം. ഇനി അതിലോട്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കരിവേപ്പില ആഡ് ചെയ്യാം. ഇനി ഈ ടെമ്പറിങ് നമുക്ക് ചട്നിയിലോട്ട് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റോട്ടി ഉണ്ടാക്കാം. നമ്മുടെ റോട്ടി മാവ് ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിപ്പുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ ഈ ഒരു സൈസിലാണ് ചപ്പാത്തിയുടെ മാവ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു 3 എണ്ണം ഉണ്ടാക്കാൻ പോവാണ് ഈ ഒരു വലുപ്പത്തിൽ. ആദ്യം നമുക്കിത് പരത്തിയെടുക്കാം. അതിനുവേണ്ടി ഞാനിത് പൊടിയിൽ മുക്കിയിട്ടുണ്ട് 2 സൈഡും. ഇനി നമുക്കിത് പരത്തിടണം. ഇനി ഞാനിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ ഈ അടപ്പയോടെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുകയാണ്. ഇത് ഫോട്ടോയ്ക്ക് വേണ്ടിയാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ ഷേപ്പ് ചെയ്യാറൊന്നുമില്ല. കണ്ടോ? അപ്പോൾ നമുക്ക് കറക്റ്റ് വട്ടത്തിൽ കിട്ടും. ഞാനിവിടെ 3 റോട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നമ്മുടെ പരത്തിയ റോട്ടി എടുത്ത് വെക്കാം. ഇതിൻ്റെ ഒരു വശം ശരിയായും തോന്നുന്നു. നമുക്കൊന്ന് തിരിച്ചിടാം. ഇതിൻ്റെ മറ്റേ സൈഡും റെഡി ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. അത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലിൽ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് ഓയിൽ ചേർക്കാവുന്നതാണ്. 2 സൈഡിലും ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റുമാണിത്. നല്ല സോഫ്റ്റാണിത്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാണ്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയും അതുപോലെ തന്നെ റോട്ടിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റോട്ടി ഇത്. ഈ ചപ്പാത്തി നല്ല സൂപ്പർ സോഫ്റ്റ് ചപ്പാത്തിയാണ്. എല്ലാ പിള്ളേർക്കും ഇഷ്ടപ്പെടും. വലിയ ആളുകൾക്കും എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണിത്. ഇത് നമുക്ക് ലഞ്ചായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. അതുപോലെ തന്നെ പിള്ളേർക്ക് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അതുപോലെ തന്നെ ഈ ചട്നി നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അതിനകത്തുള്ള ഉഴുന്നുപരിപ്പിൻ്റെ ടേസ്റ്റും അതിൻ്റെ ആ ക്രഞ്ചിനെസ്സും പിന്നെ ആ പുളിയുടെ ഒരു ടേസ്റ്റും ഒക്കെ കൂടെ വരുമ്പോഴേക്കും ഇതിന് ഒന്നൊന്നര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ക്യാബേജ് റോട്ടിയും പീനട്ട് ചട്നി ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ കണ്ടു നോക്കൂട്ടോ. അതും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. കണ്ടില്ലേ? വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഇത്. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടിപൊളി ഐറ്റമായിട്ട് വീണ്ടും കാണാം.